കേട്ടോ സാറേ, ഒരുപാട് പേരുടെ കയ്യൊപ്പ് പതിഞ്ഞ മുതുകാണ്. എന്റെ മുതുകത്ത് കൈവച്ചവരാരും ഇതേപോലെ മോശമായി പോയിട്ടില്ല. കുതിരേനെ വെട്ടുന്നതിന് പകരം കുതിരേനെ മാറ്റി പശുവിനെ ആക്കാം. പശുവിനെ വെട്ടാൻ പറ്റത്തില്ലല്ലോ നമ്മുടെ നാട്ടില്. അതുകൊണ്ട് അതിനൊന്നും ഇല്ലേ കൃഷ്ണൻകുട്ടി? ഇങ്ങനെയുള്ള ചില മണ്ടത്തരങ്ങൾ പറഞ്ഞോണ്ടിരിക്കുമെങ്കിലും കുറുപ്പേട്ട ആള് വളരെ ഡീസന്റാ. അതുകൊണ്ട് കേട്ടിട്ടില്ലല്ലോ. നമ്മുടെ നാട്ടിൽ പശുവിനെ വെട്ടാം. ആരാ പറഞ്ഞ നമ്മുടെ നാട്ടിൽ പശുവിനെ വെട്ടാം? ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോകും. ഊച്ചാളിയോട് ഊളത്തരം കാണിച്ചാ ഊര് കാണത്തില്ല. ഊരിലെ അറിയാത്ത ഊള നീയാ. മോളോട്ടങ്ങ് പോ. അത് മുകളില് നമ്മുടെ നാട്ടിൽ വെട്ടാം. അതും ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കും കേട്ടോ. ഓക്കെ, എന്റെ എല്ലാ സുഹൃത്തുക്കളും ഇത് കാണുന്നുണ്ടല്ലോ. പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ. നമ്മുടെ നാട്ടിൽ പശുവിനെ വെട്ടാൻ വെട്ടാൻ പാടില്ല എന്നങ്ങനെ ഒരു സിസ്റ്റമേ ഇല്ല. ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധം ഉണ്ടല്ലോ. നന്നായി. നമ്മൾ ഇന്ത്യയിലാണല്ലോ. നമ്മൾ ഇന്ത്യയിലാണ്. ഇന്ത്യയിലും അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, കൊണ്ടുവന്നല്ലേ. കിഴക്കുന്ന് വന്നുമില്ല, ഒറ്റാലി കിടന്നതും പോയി എന്ന് പറഞ്ഞ മാതിരിയായി. വന്ന് ഒരെണ്ണത്തിന് കയ്യിലോട്ട് കിട്ടുന്നില്ല. അതാ മൃഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലാണെങ്കിൽ എല്ലാ മൃഗങ്ങളെയും വെട്ടരുത്. പശുവിന് മാത്രം അങ്ങനെ പ്രത്യേകിച്ച് കൺസിഡറേഷൻ ഒന്നും ഈ നാട്ടിലില്ല. നായരേട്ടൻ പറഞ്ഞ വളരെ ശരിയാ. വെട്ടുന്നില്ലെങ്കിൽ ഒന്നിനെ വെട്ടരുത്, വെട്ടുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും വെട്ടാം. പൊതുവാൾജി എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. ഞാൻ പറഞ്ഞു തേപ്പിച്ചത് വേറെ ടോപ്പിക്. ഞാൻ പശുവിനെ കഴിക്കും, ഞാൻ എരുമിനെ കഴിക്കും, ഞാൻ എല്ലാത്തിനും കഴിക്കുന്നൊക്കെ. മറ്റൊരു സത്യം കൂടി വെളിപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നു. ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൽ ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം? പറഞ്ഞു തേപ്പിച്ചത് വേറെ ടോപ്പിക്. ഞാൻ പശുവിനെ കഴിക്കും, ഞാൻ എരുമിനെ കഴിക്കും, ഞാൻ എല്ലാത്തിനും കഴിക്കുന്നൊക്കെ. പോത്തിനോടാണോ വേദം ഓതുന്നത്? എനിക്കിത് എന്നെ കിട്ടണം. ബാഹ്ലേൻ, നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ. അതെ, ഞാനങ്ങോട്ട് ഇറങ്ങുവാ. അതാ നല്ലത്. അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നിക്കാൻ നേരമില്ല. ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ? കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.